പൂർത്തിയായി. അതിന്റെ അടുത്ത വർഷം തന്നെ നമ്മൾ മലയാള സർവകലാശാല സ്ഥാപിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളെടുത്തു. അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ ചില അദ്ദേഹത്തിന് ഇവിടെ ഒരു മുറിയുണ്ട്, ഇവിടെ വ്യക്തിഗതമായ ഒരു മുറിയുണ്ട്, അദ്ദേഹം സ്ഥിരമായി താമസിക്കുന്ന മുറി. അപ്പോ 2-3 തവണ അദ്ദേഹത്തിനെ കാണാൻ വരികയും ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു സജഷൻ വന്നത്. കേരള സർവകലാശാല സ്മാരകമായി അങ്ങനെ മലയാള സർവകലാശാല എന്ന പേര് കൊടുക്കാമെന്ന് അദ്ദേഹം സജസ്റ്റ് ചെയ്തു. അത് അടുത്ത ക്യാബിനറ്റിൽ ഞാൻ വെച്ചപ്പോൾ എല്ലാവരും മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രി അടക്കമുള്ള എല്ലാവരും അത് ഏകകണ്ഠമായി അങ്ങനെയാണ് നമ്മൾ സർവകലാശാലക്ക് ആ പേര് കൊടുത്തത്. അതിനുശേഷം ഇതുപോലെ പല ചടങ്ങുകളിലും കാണാറുണ്ട്. ഇതിന്റെ മൊത്തമായി ബന്ധപ്പെട്ട ഒരടുപ്പം വന്നതുകൊണ്ട് കുറച്ചും കൂടിയൊക്കെ അടുപ്പത്തിൽ സംസാരിച്ചിരുന്നു.